श्रीरूपं सकृजातं सगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेव श्रीराधा कृष्णपादां सगणललितां विशाखान्वितां हे कृष्ण करुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिका कान्ता राधा कान्त नमस्ते तप्त काञ्चन गौरांगी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिय वाञ्छाकल्पतरूपश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो विष्णवेभ्यो पञ्चतत्त्वात्मकं कृष्णं भक्तरूपास्वरूपकं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिं नित्यानन्दमहं सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावदिन्याय कृष्णप्रदायते कृष्णाय कृष्णचैतन्या नाम्ने गौरतिशे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सारस्वते देवी गौरवाणि प्रचारिणे निर्विशेषा शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्णा चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदालये कृष्णाय कृष्ण भक्ताय तत्भक्ताय नमः श्रील प्रभुपाद की जय गुरु महाराज की जय निताय गौर प्रेमानंदे हरे हरे कृष्ण मदेक बंधु मत्संगिन मद्गुरु मन्महादना वन्दिष्टारग मद्भाग्य मदानंदा नमोस्तुते ग्रंथराय श्रीमद् भागवतम की श्रीमद् भागवतम पंचम स्कंदम 22 अध्याയം ശ്ലോകം 9 9ാമത്തെ ശ്ലോകല്ലേ ഇന്ന് എടുക്കണ്ടല്ലേ അല്ലേ 8 വരെയല്ലേ എടുത്തേ ഹരേ കൃഷ്ണ 10 പ്രഭുജി. ഹരേ കൃഷ്ണ. 10 ഓക്കെ, നമുക്ക് 9 നോക്കിയിട്ട് 10ലേക്ക് പോവാം. അപ്പൊ എനിക്കൊരു സംശയം. ഓക്കെ, നോക്കാം. ഹരേ കൃഷ്ണ. സ്ക്രീന് കാണാതെ അല്ലേ? ഹരേ കൃഷ്ണ. കാണാം രുചി. ഹരേ കൃഷ്ണ. കാണാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അത കലാഭിരമണരാണാം മുഷ്യമാണാഭിശ്യ പിതൃണമഹോരാത്രാണി പൂർവപശ്ചാപരപശ്ചാഭ്യാം
വിദന്വാനഃ സർവജീവനിവഃ പ്രാണോ ജീവശ്ചൈകമേകം നക്ഷത്രം ത്രിംശതാ മുഹൂർത്തേർഭുങ്ക്തി. ചന്ദ്രനെ വൃദ്ധി ഉണ്ടാകുമ്പോൾ അതിന്റെ പ്രകാശിക്കുന്ന ഭാഗം ദിവസവും വർദ്ധിക്കുകയും അപ്രകാരം ദേവന്മാർക്ക് പകലും പിതൃക്കൾക്ക് രാത്രിയും സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. ചന്ദ്രൻ ക്ഷയിക്കുമ്പോൾ ദേവന്മാർക്ക് രാത്രിയും പിതൃക്കൾക്ക് പകലും ഉണ്ടാകുന്നു. ഈ വിധത്തിൽ ചന്ദ്രൻ ഓരോ നക്ഷത്ര വൃന്ദത്തിലൂടെയും 30 മുഹൂർത്തങ്ങൾ കൊണ്ട് അഥവാ ഒരു മുഴുവൻ ദിവസവും കടന്നു പോകും. ചന്ദ്രൻ ഭക്ഷ്യധാന്യങ്ങളുടെ വിളവ് വർദ്ധിപ്പിക്കുവാൻ ഉതകുന്ന അമൃത തുല്യമായ കുളിർന്നിന്റെ പ്രഭവമാകിയാൽ അതെല്ലാ ജീവസത്തകളുടെയും ജീവനായി പരിഗണിക്കപ്പെടുന്നു. പരിണിത ഫലമായി അദ്ദേഹം ജീവൻ അഥവാ ഈ പ്രപഞ്ചത്തിലെ മുഖ്യ ജീവി എന്ന് വിളിക്കപ്പെടുന്നു. ഓക്കെ, 10ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യ ഏഷ ഷോഡശ കലഃ പുരുഷോ ഭഗവാൻ മനോമയൻ അന്നമയോ അമൃതമയോ ദേവപിതൃ മനുഷ്യഭൂത പശുപക്ഷി സരീസൃപ വീരുതാം പ്രാണാപായനശീലത്വാത് സർവമയ ഇതി വർണ്ണയന്തി. ഓക്കെ, ഈ ശ്ലോകം കൂടി നമ്മൾ എടുത്തില്ല. അപ്പൊ 11 ചന്ദ്രൻ സർവശക്തികളും പൂർണ്ണമായി നിറഞ്ഞതാകിയാൽ അത് പരമദിവപുരുഷനായ ഭഗവാന്റെ സ്വാധീനത്തെ പ്രതിനിധീകരിക്കും. ചന്ദ്രൻ എല്ലാവരുടെയും മനസ്സിന്റെ അതിദേവതയായതിനാൽ മനോമയനും എല്ലാ ഔഷധ ചെടികൾക്കും മറ്റു സസ്യങ്ങൾക്കും ശക്തി നൽകുന്നതിൽ ഇത് അന്നമയനെന്നും എല്ലാ ജീവസത്തകളുടെയും ജീവന്റെ ഉറവിടമായതിനാൽ അമൃതമയനെന്നും വിളിക്കപ്പെടുകയും ചെയ്യും. ചന്ദ്രൻ ദേവന്മാരെയും പിതാക്കളെയും മനുഷ്യജീവികളെയും മൃഗങ്ങളെയും പക്ഷികളെയും മൃഗങ്ങളെയും വൃക്ഷലതാദികളെയും മറ്റെല്ലാ ജീവസത്തകളെയും പ്രീതിപ്പെടുത്തുന്നു. ചന്ദ്രന്റെ സാന്നിധ്യത്തിൽ എല്ലാ ജീവസത്തകളും സംതൃപ്തരാകുന്നു. അതിനാൽ ചന്ദ്രൻ സർവമയൻ സർവവ്യാപി എന്ന് വിളിക്കപ്പെടുന്നു. ഇത്രയാണ് നമ്മൾ സർവവ്യാപി സർവമയൻ എന്ന് ചന്ദ്രനെ വിളിക്കുന്നത്. 11ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. തത ഉപരിഷ്ടാത് ദിലശയോജനതോ നക്ഷത്രാണി മേരും ദക്ഷിണനേ വൈവ കലായന ഈശ്വരയോചിതാനി സഹാഭിജിദിഷ്ടാവിംശതിഃ. തത ഉപരിഷ്ടാത് ദിലശയോജനതോ നക്ഷത്രാണി മേരും ദക്ഷിണേനൈവ കാലായന ഈശ്വരയോചിതാനി സഹാവിജിതാഷ്ടാവിംശതിഃ. ഹരേ കൃഷ്ണ. പിളർച്ചെല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തത ഉപരിഷ്ടാദിലശയോജനതോ നക്ഷത്രാണി നക്ഷത്രാണി മേരും ദക്ഷിണേനൈവ കാലായന ഈശ്വരയോചിതാനി സഹാഭിജിദിഷ്ടാം വിംശതിഃ. തഥാ ഉപരിഷ്ടാദിലശയോജനതോ നക്ഷത്രാണി മേരും ദക്ഷിണേനൈവ കാലായന ഈശ്വരയോചിതാനി സഹാഭിജിതാഷ്ടാവിംശതിഃ. ഹരേ ഹരേ കൃഷ്ണ. ഓക്കെ, ഓരോരാളായിട്ട് ചൊല്ലിക്കോളൂ. അംബിക കേശവി ദേവദാസ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തത ഉപരിഷ്ടാദിലക്ഷയോജനതോ നക്ഷത്രാണി മേരും ദക്ഷിണേനൈവ കാലായന ഈശ്വരയോജിതാനി
സഖാഭിജിതാഷ്ടാവിംശതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതിശമതി തസ്മതജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ ഉപരിഷ്ടാദിലക്ഷയോജനതോ നക്ഷത്രാണി മേരും ദക്ഷിണേനൈവ കാലായന ഈശ്വരയോജിതാനി സഹാഭിജിദഷ്ടാവിംശതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധുസിക്ക മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ ഉപരിഷ്ടാദ്ധിലക്ഷണയോജനതോ നക്ഷത്രാണി മേരും ദക്ഷിണേനൈവ കാലായന ഈശ്വരയോജിതാനി സഹാഭിജിദാഷ്ടാം വിംശതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ ഉപരിഷ്ടാദിലക്ഷയോജനതോ നക്ഷത്രാണി മേരും ദക്ഷിണേനൈവ കലായന ഈശ്വരയോജിതാനി സഹാഭിജിതാ അഷ്ടവിംശതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തദുപരിഷ്ടാദിലക്ഷയോജനതോ നക്ഷത്രാണി മേരും ദക്ഷിണേനൈവ കാലായന ഈശ്വരയോജിതാനി സഹാഭിജിദാഷ്ടാവിംശതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. പങ്കജാശ്രീ മാതാജി ചൊല്ലിക്കണം. മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. പ്രണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ ഉപരിഷ്ടാദ്വിലക്ഷയോജനതോ നക്ഷത്രാണി മേരും ദക്ഷിണേനേവ കാലയന ഈശ്വരയോജിതാനി സഹാഭിജിദാഷ്ടാവിംശതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ സർവജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ ഉപരിഷ്ടാദ്വിലക്ഷയോജനതോ നക്ഷത്രാണി മേരും ദക്ഷിണേനൈവ കാലായന ഈശ്വരയോജിതാനി സഹാഭിജിദാഷ്ടാവിംശതിഃ. ഹരേ സർവജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലിക്കണം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ ഉപരിഷ്ടാത് ദ്വിലക്ഷയോജനതോ നക്ഷത്രാണി മേരും ദക്ഷിണേനൈവ കാലായന ഈശ്വരയോജിതാനി സഹാഭിജിദാഷ്ടാവിംശതിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തനുപ്രതി മാതാജി ചൊല്ലിക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തത ഉപരിഷ്ടാദ്വിലക്ഷയോജനതോ നക്ഷത്രാണി മേരും ദക്ഷിണേനൈവ കാലായന ഈശ്വരയോജിതാനി സഹാഭിജിദാഷ്ടാവിംശതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ. അനിത മാതാജി ചൊല്ലിക്കണം. ഹരേ കൃഷ്ണ. ഇങ്ങോട്ടേക്ക് അനിത മാതാജി. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കണം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ ഉപരിഷ്ടാദ്വിലക്ഷയോജനതോ നക്ഷത്രാണി മേരും ദക്ഷിണേനൈവ കാലായന ഈശ്വരയോജിതാനി സഹാഭിജിദാഷ്ടാവിംശതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ. ശാരദാശ്രീ ഉപാസന ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓക്കെ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കണം. ഓം നമോ ഭഗവതേ വാസുദേവായ. തത ഉപരിഷ്ടാത് ദ്വിലക്ഷയോജനതോ നക്ഷത്രാണി മേരും ദക്ഷിണേനൈവ കാലായന ഈശ്വരയോജിതാനി സഹാഭിജിദാഷ്ടാവിംശതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ. ശാരദാശ്രീ ഉപാസന ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ശരി.
ഓം നമോ ഭഗവതേ വാസുദേവായ തതോപരിഷ്ടാത്രിലക്ഷയോജനതോ നക്ഷത്രാണി മേരും ദക്ഷിണേനേവ കാലായന ഈശ്വര യോജിതാനി സഹാ വിദിത അഷ്ടാവിശന്തി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സലയം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. തഥാ ഉപരിഷ്ടാത് ദ്വിലക്ഷയോജനതോ നക്ഷത്രാണി മേരും ദക്ഷിണേനൈവ കലായന ഈശ്വര യോജിതാനി സഹാഭിജിതാഷ്ടാവിംശതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തത ഉപരിഷ്ടാത് ദ്വിലക്ഷയോജനതോ നക്ഷത്രാണി മേരും ദക്ഷിണേനൈവ കാലായന ഈശ്വരയോജിതാനി സഹാഭിജിതാഷ്ടാവിംശതിഃ. ഹരേ കൃഷ്ണ. ഹരേ സീതാരാമനാണ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തത ഉപരിഷ്ടാത് ദിലക്ഷയോജനതോ നക്ഷത്രാണി മേരും ദക്ഷിണനൈവ കാലയാന ഈശ്വരോ യോജിതാനി സഹാഭിജിതാഷ്ടവിംശതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. തഥാ ഉപരിഷ്ടാത് ദ്വിലക്ഷയോജനതോ നക്ഷത്രാണി മേരും ദക്ഷിണേനൈവ കാലായന ഈശ്വരയോജിതാനി സഹാഭിജിതാഷ്ടാവിംശതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി ബഷീർ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. തത ഉപരിഷ്ടാത് ദ്വിലക്ഷണയോജനതോ നക്ഷത്രാണി മേരും ദക്ഷിണേനൈവ കാലായന ഈശ്വരയോജിതാനി സഹാഭിജിതാഷ്ടാവിംശതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയശ്വരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. പ്രണാമം. തഥ ഓം നമോ ഭഗവതേ വാസുദേവായ. തഥ ഉപരിഷ്ടാത് ദ്വിലക്ഷണയോജനതോ നക്ഷത്രാണി മേരും ദക്ഷിണേനൈവ കാലയാന ഈശ്വരയോജിതാനി സഹാഭിജിതാഷ്ടവിംശതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലാവാൻ മാതാജി. ശരി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. തഥാ ഉപരിഷ്ടാത് ദ്വിലക്ഷയോജനതോ നക്ഷത്രാണി മേരും ദക്ഷിണേനൈവ കാലായന ഈശ്വരയോജിതാനി സഹാഭിജിതാഷ്ടാവിംശതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. പത്മകുമാരി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. തഥോപരിഷ്ടാത് ദ്വിലക്ഷയോജനതോ നക്ഷത്രാണി മേരും ദക്ഷിണേനൈവ കാലായ സഹാഭിജിതാഷ്ടാവിംശതിഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ശോഭാ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തഥ ഉപരിഷ്ടാദിലക്ഷയോജനതോ നക്ഷത്രാണി മേരു ദക്ഷിണേനൈവ കാലയാന ഈശ്വരയോജിതാനി സഹാവിംശതി. ഹരേ കൃഷ്ണ. രതിയാചാരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രഭുജി കേൾക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ചെല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. തഥാ ഓം നമോ ഭഗവതേ വാസുദേവായ. തഥാ ഉപരിഷ്ടാത് ദ്വിലക്ഷയോജനതോ നക്ഷത്രാണി മേരും ദക്ഷിണേനൈവ കാലായന ഈശ്വരയോജിതാനി സഹാഭിജിതാഷ്ടവിംശതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തത ഉപരിഷ്ടാദ്വിലക്ഷയോജനതോ നക്ഷത്രാണി മേരും ദക്ഷിണേനൈവ കാലായന ഈശ്വരയോജിതാനി സഹാഭിജിതാഷ്ടാവിംശതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി തെലുഗു ഭാഷ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്ര ഉപരിഷ്ടാദ്വിലക്ഷയോജനതോ നക്ഷത്രാണി മേരും ദക്ഷിണേനൈവ കാലായന ഈശ്വരയോജിതാനി സഹാഭിജിതാഷ്ടാവിംശതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ദേവദാസി മാതാജി തെലുഗു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാം പ്രഭുജി. പ്രണാം. തത ഉപരിഷ്ടാദ്വിലക്ഷയോജനതോ നക്ഷത്രാണി മേരും ദക്ഷിണേനൈവ കാലായന ഈശ്വരയോജിതാനി സഹാഭിജിതാഷ്ടാവിംശതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗിരിജാജി മാതാജി തെലുഗു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. തെലുഗു. ഓം നമോ ഭഗവതേ വാസുദേവായ. തത ഉപരിഷ്ടാദ്വിലക്ഷയോജനതോ നക്ഷത്രാണി മേരും ദക്ഷിണേനൈവ കാലായന ഈശ്വരയോജിതാനി സഹാഭിജിതാഷ്ടാവിംശതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ. ചന്ദ്രന് 2,00,000 യോജന അഥവാ 16,00,000 മൈൽ മുകളിൽ ധാരാളം നക്ഷത്രങ്ങൾ സ്ഥിതി ചെയ്യും. പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന്റെ പരമേച്ഛയാൽ കാലചക്രത്തിൽ ഉറപ്പിക്കപ്പെട്ട അവ സുമേരു പർവ്വതത്തെ വലതുവശത്താക്കി അതിനോടൊപ്പം സൂര്യനിൽ നിന്ന് വ്യത്യസ്തരായി ചലിക്കും. അഭിജിത്ത് നക്ഷത്രത്തിന്റെ നേതൃത്വത്തിൽ 28 പ്രധാനപ്പെട്ട നക്ഷത്രങ്ങളുണ്ട്. ഇവിടെ പ്രതിപാദിച്ചിട്ടുള്ള നക്ഷത്രങ്ങൾ സൂര്യനിൽ നിന്നും 16,00,000 മൈലും ഭൂമിയിൽ നിന്നും 40,00,000 മൈലും വെള്ളാണ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ മധുരേ അഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ ശ്രീ പ്രഭുപാദ കി ജയ. ഗുരുരാജ് കി ജയ. 9-10 ശ്ലോകങ്ങൾ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഓർമ്മ കിട്ടിയില്ല. ഓക്കെ, അപ്പൊ ഇന്നലെ കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ചന്ദ്രനെ കുറിച്ചായിരുന്നു അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലെ. സൂര്യന്റെ പ്രകാശകിരണങ്ങൾക്കും 1,00,000 യോജന അഥവാ 8,00,000 മൈൽ മുകളിലാണ് ചന്ദ്രൻ എന്ന് പറയും. അതുപോലെ തന്നെ പ്രഭുപാദര് ചന്ദ്രന്റെ പോയി പറയുന്നതിനെ കുറിച്ചിട്ടൊക്കെ പറയും അല്ലെ. അതൊക്കെ നമുക്ക് വിശ്വസിക്കുവാൻ സാധിക്കില്ല. ശാസ്ത്രങ്ങളിലുള്ള കണക്കുകൾ വെച്ചിട്ട് നമ്മുടെ ഈ ശരീരം വെച്ചിട്ട് ചന്ദ്രന് പോവാൻ സാധ്യമല്ല. അന്യഗ്രഹങ്ങളിലേക്ക് പോകണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള
തക്കതായിട്ടുള്ള ശരീരം നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ ചന്ദ്രന് നേരത്തെ പറഞ്ഞു അല്ലെ, പൂർണ്ണത ഉണ്ടാകുന്നു, പിന്നീട് അത് കുറഞ്ഞു കുറഞ്ഞ് വരുന്നത്. ചന്ദ്രന് വൃദ്ധി ഉണ്ടാകുമ്പോൾ അതിന്റെ പ്രകാശിക്കുന്ന ഭാഗം ദിവസം വർദ്ധിക്കുകയും അപ്രകാരം ദേവന്മാർക്ക് പകലും പിതൃക്കൾക്ക് രാത്രിയും സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. ചന്ദ്രൻ ക്ഷയിക്കുമ്പോൾ ദേവന്മാർക്ക് രാത്രിയും പിതൃക്കൾക്ക് പകലും ഉണ്ടാകും. വിധത്തിൽ ചന്ദ്രൻ ഓരോ നക്ഷത്രബന്ധത്തിലൂടെയും 30 മുഹൂർത്തങ്ങൾ കൊണ്ട് കടന്നു പോകുന്നു. ചന്ദ്രൻ ഭക്ഷ്യധാന്യങ്ങളുടെ വിളവ് വർദ്ധിപ്പിക്കാൻ ഉതകുന്ന അമൃതതുല്യമായ കുളിർമയുടെ പ്രഭവമാകിയാൽ അത് എല്ലാ ജീവസ്ഥകളുടെയും ജീവനായി പരിഗണിക്കപ്പെട്ട ഫലമായി അദ്ദേഹം ജീവൻ അഥവാ ഈ പ്രപഞ്ചത്തിലെ മുഖ്യ ജീവിയെ ലഭിക്കും. ചന്ദ്രന്റെ പ്രകാശം കൊണ്ടാണ് എല്ലാ ഭക്ഷ്യധാന്യങ്ങളും പുഷ്പങ്ങളും മറ്റുള്ള പുഷ്പിക്കുന്നതും ചന്ദ്രന്റെ പ്രകാശം. അതുകൊണ്ട് തന്നെ അത് എല്ലാ ജീവജാലങ്ങൾക്കും ഉപകാരപ്രദമായിട്ടുള്ളതാണ്. അതുകൊണ്ട് മുഖ്യജീവി, പ്രപഞ്ചത്തിലെ മുഖ്യജീവി എന്ന് 10ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ചന്ദ്രൻ സർവശക്തികളും പൂർണ്ണമായി നിറഞ്ഞതാകിയാൽ അത് പരമദൈവത പുരുഷനായ ഭഗവാന്റെ സ്വാധീനത്തെ പ്രതീതിയിൽ. ചന്ദ്രൻ എല്ലാവരുടെയും മനസ്സിന്റെ അതിദേവതയായതിനാൽ മനോമയനെന്ന് പറഞ്ഞല്ലേ, സൂര്യചന്ദ്രന്മാരെ ഭഗവാന്റെ കണ്ണുകളായിട്ട് പറയുന്നു. ഭഗവാൻ ആണ് അതിന് പ്രകാശം നൽകുന്നത്. ഭഗവാന്റെ ആജ്ഞയനുസരിച്ച് നേരത്തെ പറഞ്ഞു സുരേഷ് സവിത സകല ഗ്രഹമാണ്. ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് സൂര്യൻ ചലിക്കുന്നത്, മറ്റുള്ള ഗ്രഹങ്ങളൊക്കെ ചലിക്കുന്നത്. ഇവിടെ എല്ലാവരുടെയും മനസ്സിന്റെ അതിദേവതയായതുകൊണ്ട് മനോമയനെന്ന് വിളിക്കുന്നു. അതുപോലെ തന്നെ അമൃതമയനെന്നും വിളിക്കുന്നു. എല്ലാ ഔഷധ ചെടികൾക്കും മറ്റ് സസ്യങ്ങൾക്കും ശക്തി നൽകുന്നതിനാൽ അത് അന്നമയനെന്നും എല്ലാ ജീവസത്തകളുടെയും ജീവിതത്തിൽ ഉറവിടമായതിനാൽ അമൃതമയനെന്നും വിളിക്കുന്നു. തരത്തിൽ വിളിക്കുന്നതായിട്ട് വരുന്നു. ഒന്ന് മനോമയൻ, എല്ലാവരുടെയും മനസ്സിന്റെ അതിദേവത. അതുപോലെ അന്നമയനെന്ന് വിളിക്കുന്നു. ഔഷധ സസ്യങ്ങൾക്കും മറ്റുള്ള സസ്യങ്ങൾക്കൊക്കെ ശക്തി നൽകുന്നു. അതൊക്കെ വളർന്നു വരുന്നു, വിളവ് വരുന്നു. നമുക്കറിയാം രാത്രിയിൽ എല്ലാ പുഷ്പങ്ങളും എല്ലാം വിരിയുന്നത് എന്താണ്? രാത്രിയിലാണ് അല്ലെ, ചന്ദ്രന്റെ പ്രകാശത്തിലാണ് അതൊക്കെ വിരിയുന്നത്, എല്ലാം പുഷ്പിക്കുന്നു. അതുപോലെ തന്നെ ജീവസത്തകളുടെ ജീവന്റെ ഉറവിടമായതിനാൽ അമൃതമായിരുന്നു. ചന്ദ്രൻ ദേവന്മാരെയും പിതാക്കളെയും മനുഷ്യജീവികളെയും മൃഗങ്ങളെയും പക്ഷികളെയും ഉരകങ്ങളെയും വൃക്ഷലതാദികളെയും മറ്റെല്ലാ ജീവസത്തകളെയും പ്രീതിപ്പെടും. ചന്ദ്രന്റെ സാന്നിധ്യത്തിൽ എല്ലാ ജീവസത്തകളും സമം. നേരത്തെ സൂര്യനെ കൊണ്ടും ഇതുപോലെ തന്നെ സൂര്യന്റെ ചൂടും പ്രകാശവും ഒന്നും ഇല്ലാത്ത ഒരു ജീവികൾക്ക് പോലും സാധിക്കില്ല. സസ്യങ്ങള് അല്ലെ, അതൊക്കെ പറഞ്ഞു. ഇപ്പോൾ കൊടും തണുപ്പുള്ള സ്ഥലങ്ങളൊക്കെ അവിടെ സൂര്യനില്ല അല്ലെ, സൂര്യപ്രകാശമേ ഇല്ല. അവിടെ യാതൊരു വിളവും ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. റഷ്യയിലൊക്കെ ഇപ്പം അത്രയും കഠിന തണുപ്പാണെന്ന് അവർ പറയുന്നു. അവിടെ യാതൊരു ഫലങ്ങളും സസ്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. എല്ലാം എന്താണ്? ഐസായിട്ട് മാറിയിരിക്കുന്നു. അപ്പോ സൂര്യൻ എത്ര തന്നെ പ്രാധാന്യമാണോ അതുപോലെ തന്നെ ഇവിടെ ചന്ദ്രനും എല്ലാ ജീവജാലങ്ങൾക്കും അതിന്റെ സാന്നിധ്യം വേണമെന്ന് പറയുന്നു. അതിൽ മാത്രമേ അവർക്ക് പൂർണ്ണമായിട്ടും സസ്യങ്ങളായാലും അതിന് വളരാനും പുഷ്പിക്കാനും ഫലങ്ങൾ നൽകാനും ഒക്കെ സാധിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ ജീവജാലങ്ങൾക്കും ഉപകാരപ്രദമാകുന്നത് കൊണ്ട് തന്നെ അതിനെ സർവവ്യാപി സർവമയൻ എന്നും വിളിക്കാറുണ്ട്. 11ാമത്തെ ശ്ലോകത്തിൽ നക്ഷത്രങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. നേരത്തെ സൂര്യനെ കുറിച്ച് പറഞ്ഞു അല്ലെ, സൂര്യന് മുകളിലായിട്ട് ചന്ദ്രനെ കുറിച്ച് പറഞ്ഞു. ഇനി ചന്ദ്രന് മുകളിലായിട്ടാണ് ഈ നക്ഷത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ചന്ദ്രന് 2 ലക്ഷം യോജന അഥവാ 16 ലക്ഷം മൈൽ മുകളിലാണ് നക്ഷത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ പരമേച്ഛയാൽ കാലചക്രത്തിൽ ഉറപ്പിക്കപ്പെട്ട അവ സുമേരു പർവ്വതത്തെ വലതുവശത്താക്കി അതിനോടൊപ്പം സൂര്യനിൽ നിന്ന് വ്യത്യസ്തരായി ചലിക്കുന്നു. അഭിജിത്ത് നക്ഷത്രത്തിന്റെ 28 പ്രധാനപ്പെട്ട നക്ഷത്രങ്ങൾ, 27 നക്ഷത്രങ്ങൾ അല്ലെ. നമുക്കറിയാം ഓരോരോ ആൾക്കാർക്കും ഓരോ നക്ഷത്രങ്ങൾ വഴിപാടൊക്കെ കഴിക്കുന്നു അല്ലെ, ഓരോരോ ആൾക്കാരുടെ നക്ഷത്രങ്ങൾ വഴിപാടൊക്കെ. ഇപ്പൊ അതിന്റെ കൂടെ ഒരു ശുഭനക്ഷത്രം അഭിജിത്ത് അല്ലെ, അഭിജിത്ത് എന്നുള്ള ഒരു നക്ഷത്രം കൂടി അല്ലെ. അഭിജിത്ത് മുഹൂർത്തം എന്ന് പറയുന്ന ഒരു മുഹൂർത്തം ഉണ്ട് അല്ലെ, അതൊരു ഉച്ച സമയങ്ങളിലൊക്കെ അല്ലെ പല കാര്യങ്ങളും പറയും, ശുഭപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അഭിജിത്ത് മുഹൂർത്തത്തിൽ നടത്തണമെന്ന് അല്ലെ. അപ്പൊ ഇവിടെ അഭിജിത്ത് എന്നുള്ള ഒരു നക്ഷത്രത്തെ കുറിച്ച് ഇവിടെ പ്രതിപാദിച്ചിട്ടുള്ള നക്ഷത്രങ്ങൾ സൂര്യനിൽ നിന്നും 16 ലക്ഷം മൈൽ, ഭൂമിയിൽ നിന്നും 40 ലക്ഷം മൈൽ മുകളിലാണ്. വളരെ ചെറുതായിട്ട് നമുക്ക് നക്ഷത്രങ്ങള് കാണാനായി സാധിക്കും.
അല്ലെ? അപ്പൊ എന്തുകൊണ്ടാണ് ഇതാണ് ഏറ്റവും മുകളിലായിട്ടുള്ളത്? സൂര്യനും ചന്ദ്രനും ഒക്കെ മുകളിലായിട്ടാണ് ഈ നക്ഷത്രങ്ങളുടെ സ്ഥാനം എന്നാണ് ഭാഗവതം പറയുന്നത്. ഭൂമിയിൽ നിന്നും 40 ലക്ഷം മൈല് മുകളിലാണ്. 12ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ തത ഉപരിഷ്ടാദുശനാദിലക്ഷയോജനത ഉപലഭ്യതേ പുരതഃ പശ്ചാത്സവഹൈവ വാർഗസ്യ ശൈക്യമാദ്യസാമ്യാഭിർഗതിഭിരർക്കവച്ചരതി ലോകാനാം നിത്യാദാനുകൂല ഏവ പ്രായേണ വർഷയഞ്ചാരേണാനുമീയതേ സ വൃഷ്ടി വിഷ്ടം ബഗ്രഹോപശമനഃ തത ഉപരിഷ്ടാ ദുശനാദിലക്ഷയോജനത ഉപലഭ്യതേ പുരതഃ പശ്ചാത്സഹൈവ വാർഗസ്യ ശൈക്യമാന്ദ്യസാമ്യാഭിർഗതിഭിർക്കവചരതി ലോകാനാം നിത്യാനുകൂല ഏവ പ്രായേണ വർഷയഞ്ചാരേണാനുമീയതേ സ വൃഷ്ടി വിഷ്ടഭഗ്രഹോപശമനഃ. ഹരേ കൃഷ്ണ. ഓക്കെ, രമായസ് മേനോൻ മധുജി ചൊല്ലി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. തത ഉപരിഷ്ടാദുശനാ ദ്വിലക്ഷയോജനത ഉപലഭ്യതേ പുരതഃ പശ്ചാത് സഹൈവ വാർക്കസ്യ ശൈഖ്യമാന്ദ്യസാമ്യാഭിർഗതിഭിർ അർക്കവച്ചരതി ലോകാനാം നിത്യദാനുകൂല ഏവ പ്രായേണ വർഷയഞ്ചാരേണാനുമീയതേ സ വൃഷ്ടിവിഷ്ടം ഭഗ്രഹോപശമനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്കിതിന്റെ കേൾക്കാൻ വർത്തനം പ്രഭുപാദ്. ഈ നക്ഷത്ര വ്യൂഹത്തിന് ഏറെക്കുറെ 16 ലക്ഷം മൈൽ മുകളിലും ആയുള്ള ശുക്രഗ്രഹം മിക്കവാറും ഏതാണ്ട് സൂര്യന്റെ ശീഘ്രമന്ദമിതഗതിക്ക് തുല്യമായി സഞ്ചരിക്കും. ശുക്രൻ ചിലപ്പോൾ സൂര്യന് പിന്നിലായും ചിലപ്പോൾ സൂര്യന് മുന്നിലായും ചിലപ്പോൾ സൂര്യനൊപ്പവും സഞ്ചരിക്കുന്നു. വർഷപാതത്തിന് വിഘാതം സൃഷ്ടിക്കുന്ന ഗ്രഹങ്ങളുടെ സ്വാധീനത്തെ ശുക്രൻ നിർവീര്യമാക്കുന്നു. പരിണിതഫലമായി അതിന്റെ സാന്നിധ്യം വർഷപാതത്തിന് കാരണമാവുകയും ഈ പ്രപഞ്ചത്തിനുള്ളിലെ എല്ലാ ജീവസത്തകൾക്കും അനുഗ്രഹമാവുകയും ചെയ്യുന്നു. ഇത് പണ്ഡിതന്മാരാൽ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ഈ നക്ഷത്രങ്ങൾക്കും ഉപരിയായിട്ട് അതിന്റെ മുകളിലായിട്ടാണ് ശുക്രൻ എന്നുള്ള ഗ്രഹത്തെ കുറിച്ച് പറയുന്നത്. ഓ, ജാതകം ഒക്കെ എടുത്തിട്ട് ജ്യോത്സ്യന്മാരുടെ പോയിട്ട് പറയും അല്ലെ, ശുക്രൻ ഉച്ചസ്ഥായിയിലാണ്. ഓരോ നക്ഷത്രങ്ങളുടെയും അത് ഓരോ നക്ഷത്രങ്ങൾ ഓരോ സ്ഥാനങ്ങളിൽ നിൽക്കുമ്പോൾ അവർക്ക് ഗുണഫലങ്ങൾ ഉണ്ടാവുന്നു എന്നൊക്കെ പറയും അല്ലെ. അപ്പൊ ഈ ശുക്രൻ എന്ന് പറയുന്നത് നക്ഷത്രങ്ങൾക്കും അതിനും ഉപരിയായിട്ട് അതിനും ഉയരത്തിലായിട്ട് നിൽക്കുന്നു എന്ന് പറയും. ചിലപ്പോൾ സൂര്യന് മുന്നിലായിട്ടും ചിലപ്പോൾ പിന്നിലായിട്ടും ഈ ശുക്രനെ കാണപ്പെടാറുണ്ട്. ചിലപ്പോൾ സൂര്യന് ഒപ്പവും സഞ്ചരിക്കുന്നവർ. അപ്പൊ അത് പറയുന്നത് ശീഘ്ര മന്ദ മിത ഗതിക്ക് തുല്യമായിട്ട് സഞ്ചരിക്കുന്ന സൂര്യൻ. ചിലപ്പോൾ ശുക്രൻ സൂര്യന്റെ മുമ്പിൽ, ചിലപ്പോൾ പുറകില്, ചിലപ്പോൾ സൂര്യന്റെ ഒരുമിച്ച്. വർഷപാതത്തിന് വിഘാതം സൃഷ്ടിക്കുന്ന ഗ്രഹങ്ങളുടെ സ്വാധീനത്തെ ശുക്രൻ നിർവീര്യമാക്കും. വർഷപാതം മഴയുണ്ടാകുന്നതിന് തടസ്സങ്ങൾ ഉണ്ടാകുന്ന മറ്റ് ഗ്രഹങ്ങളൊക്കെ ശുക്രൻ അതിനൊക്കെ നിർവീര്യമാക്കും. പരിണിതഫലമായി അതിന്റെ സാന്നിധ്യം വർഷപാതത്തിന് കാരണമാവുകയും പ്രപഞ്ചത്തിലെ എല്ലാ ജീവസത്തകൾക്കും അനുഗ്രഹമാവുകയും ചെയ്യും. പണ്ഡിതന്മാരാൽ അംഗീകരിക്കപ്പെടും.
മഴ വേണം അല്ലെ? മഴയില്ലെങ്കിൽ നേരത്തെ സൂര്യചന്ദ്രന്മാരെ പോലെ പറഞ്ഞതുപോലെ തന്നെയാണ് മഴയും അല്ലെ? മഴയും സസ്യങ്ങൾക്കും മറ്റുള്ള എല്ലാ ജീവജാലങ്ങൾക്കും വെള്ളം ആവശ്യമാണ് അല്ലെ? മഴ ഉണ്ടാകുന്നതിനെ, തടസ്സങ്ങൾ ഉണ്ടാകുന്നതിനെയൊക്കെ നീക്കുന്നതാണ് ഈ ശുക്രൻ. 13ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഉശനസാബുദോ വ്യാഖ്യാതസ്തദാ ഉപരിഷ്ടാത് ദിലക്ഷയോചനദോ ബുധഃ സോമസുത ഉപലഭ്യമാനഃ പ്രായേണ ശുഭകൃത് യഥാർക്കാത് വ്യതിരിച്ഛേദ തദാദിവാദാഭ്രപ്രായാനാവൃഷ്ട്യാദി വയമാം സസതി. ഉശനസാബുദോ വ്യാഖ്യാതസ്തദ ഉപരിഷ്ടാദിലക്ഷയോജനദോ ബുധഃ സോമസുത ഉപലഭ്യമാനഃ പ്രായേണ ശുഭകൃത് യഥാർക്കാത് വ്യതിരിച്ഛേദ തദാദിവാദാഭ്രപ്രായാനാ വൃഷ്ട്യാദി വയമാം സസതി. ബുധനും ശുക്രനെ പോലെയാണെന്ന് വിവരിക്കപ്പെട്ടിരിക്കുന്നു. അതായത് അതും ചിലപ്പോൾ സൂര്യന്റെ മുന്നിലും പിന്നിലും ഒപ്പവും സഞ്ചരിക്കുന്നു. ഈ ഗ്രഹം ശുക്രനിൽ നിന്നും 16 ലക്ഷം മൈൽ അഥവാ ഭൂമിയിൽ നിന്നും 72 ലക്ഷം മൈൽ ഉയരത്തിലാണ്. ബുധൻ ചന്ദ്രന്റെ പുത്രൻ പ്രപഞ്ചവാസികൾക്ക് സദാ ശുഭദായകനാണെങ്കിലും സൂര്യനോടൊപ്പം സഞ്ചരിക്കാത്തപ്പോൾ അത് ചുഴലിക്കാറ്റ്, പൊടിപടലം, അനാവൃഷ്ടി, മഴയില്ലാത്ത മേഘങ്ങൾ എന്നിവയെ സൃഷ്ടിക്കുന്നു. ഇത്തരത്തിൽ അത് അതിവൃഷ്ടിയോ അനാവൃഷ്ടിയോ മൂലം ഭയാനകമായിട്ടുള്ള അവസ്ഥകൾ സൃഷ്ടിക്കും. മറ്റുള്ള ഒരു ഗ്രഹമായിട്ടുള്ള ബുധനെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. അത് ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ശുക്രനിൽ നിന്നും വീണ്ടും 16 ലക്ഷം മൈൽ ദൂരെയാണ്. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ 72 ലക്ഷം മൈൽ ഉയരത്തിലാണ്. പറയുന്നു ബുധൻ പ്രപഞ്ചവാസികൾക്ക് സദാ ശുഭദായകനാണ്. എന്നാൽ സൂര്യനോടൊപ്പം സഞ്ചരിക്കാത്ത സമയത്ത് പലതരത്തിലുള്ള അനിഷ്ടങ്ങളും ഉണ്ടാവുമെന്ന് പറയും. ഇതൊക്കെയാണ് ചുഴലിക്കാറ്റ്, അനാവൃഷ്ടി, മഴയില്ലാത്ത മേഘങ്ങൾ, പൊടിപടലം ഇവയൊക്കെ സൃഷ്ടിക്കുന്നു. സൂര്യനൊപ്പം സഞ്ചരിക്കുമ്പോൾ അത് അനുകൂലമായിട്ടുള്ളതാണ്. സൂര്യന് ഇല്ലാത്തപ്പോഴെന്താണ് സംഭവിക്കുന്നത്? പലതരത്തിലുള്ള കാര്യങ്ങളും സംഭവിക്കുന്നു. ചുഴലിക്കാറ്റും മഴയില്ലാത്ത അവസ്ഥയും ഇതൊക്കെ ഉണ്ടായിത്തീരുന്നു. ഇത്തരത്തിൽ അത് അതിവൃഷ്ടിയോ അനാവൃഷ്ടിയോ മൂലം ഭയാനകമായിട്ടുള്ള അവസ്ഥകൾ സൃഷ്ടിക്കും. പതിനാലാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. അത ഊർധ്വമങ്കാരോ അഭി യോജനലക്ഷിത്വയ ഉപലഭ്യമാനസ്ത്രിഭിः പശ്യൈരേകൈകശോ രാശീൻ ദ്വാദശാനുപുങ്ക്തേ യതി ന വക്രേണാഭിവർത്തതേ പ്രായേണാശുഭഗ്രഹോ അഗശംസഃ. അത ഊർധ്വമങ്കാരകോ അഭി യോജനലക്ഷിത്വയ ഉപലഭ്യമാനസ്ത്രിഭിः പശ്യൈരേകൈകശോ രാശീൻ ദ്വാദശാനുപുങ്ക്തേ യതി ന വക്രേണാഭിവർത്തതേ പ്രായേണാശുഭഗ്രഹോ അഗശംസഃ. കുറച്ച് പുറകോട്ട്. ബുധനിൽ നിന്നും 16 ലക്ഷം മൈൽ അല്ലെങ്കിൽ ഭൂമിയിൽ നിന്നും 88 ലക്ഷം മൈൽ ഉയരത്തിൽ ചൊവ്വാഗ്രഹം സ്ഥിതി ചെയ്യുന്നു. ഈ ഗ്രഹം വക്രഗതിയിൽ സഞ്ചരിക്കുന്ന വർഷം ജ്യോതിചക്രത്തിലെ ഓരോ രാശിയെയും 3 വർഷങ്ങൾ കൊണ്ട് കടന്നു പോകും. ഈ രീതിയിൽ ഒന്നിനു പുറകെ ഒന്നായി 12 രാശികളിലൂടെയും സഞ്ചരിക്കുകയും ചെയ്യും. വർഷപാതത്തിന്റെയും ഇതര സ്വാധീനങ്ങളുടെയും കാര്യത്തിൽ ഈ ഗ്രഹം മിക്കവാറും എല്ലായ്പ്പോഴും പ്രതികൂലാവസ്ഥകൾ സൃഷ്ടിക്കും.
ആണ് ബുധൻ കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയുന്നത്? ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം അല്ലെ. ഇതൊക്കെ ഉള്ളത് തന്നെയാണ്. ഓരോ ഗ്രഹങ്ങളും അല്ലെ, ഗ്രഹനില നോക്കുമ്പോഴും ഓരോ കാര്യങ്ങളും പറയും അല്ലെ. ചൊവ്വ ചൊവ്വ മിക്കവാറും എല്ലാവരും ചൊവ്വയെ വെറുക്കുന്നതാണ് അല്ലെ. എന്നാണ് പല ആൾക്കാരും ചൊവ്വ ദോഷം അല്ലെ, ചൊവ്വയുടെ അപഹാരം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ചൊവ്വയെ പൊതുവെ എല്ലാവർക്കും വെറുപ്പാണ് അല്ലെ. ചൊവ്വയുടെ ഭാഗവതം പറയുന്നു പ്രതികൂല അവസ്ഥയാണ് ഈ ചൊവ്വ പ്രകാരം ഉണ്ടാവുന്നത്. എന്താണ്? ശരിയായ രീതിയിലല്ല, വക്രഗതിയിലാണ്. വക്രഗതിയിൽ സഞ്ചരിക്കാതിരിക്കുന്ന പക്ഷം ഓരോ രാശിയും 3 വർഷങ്ങൾ കൊണ്ട് കടന്ന് ഈ രീതിയിൽ ഒന്നിനു പുറകെ ഒന്നായി 12 രാശികളിലൂടെ സഞ്ചരിക്കുകയും വർഷപാതത്തിന്റെയും ഇതര സ്വാധീനങ്ങളുടെയും കാര്യത്തിൽ ഈ ഗ്രഹം മിക്കവാറും എല്ലായ്പ്പോഴും പ്രതികൂലാവസ്ഥകൾ സൃഷ്ടിക്കും. അപ്പൊ അനുകൂലമായിട്ടുള്ളതല്ല, പ്രതികൂലമായിട്ടുള്ളതാണ് അല്ലെ. അതുകൊണ്ടാണ് ജ്യോത്സ്യന്മാരൊക്കെ പറയുന്നത് ചൊവ്വ ദോഷമുണ്ട് അല്ലെ, ചൊവ്വയുടെ സ്വാധീനമുണ്ട് എന്ന്. എന്നാൽ ഭഗവാന്റെ നാമം ജപിക്കുകയാണെങ്കിൽ ചൊവ്വയും ശനിയും എല്ലാവരും പേടിച്ചു കൊടുക്കും അല്ലെ. ഓക്കെ, അപ്പോ ഈ ബുധൻ ഗ്രഹത്തിൽ നിന്നും അതിനും ഉപരിയായിട്ടാണ്, അതിനും ഉയരത്തിലാണ് ഈ ചൊവ്വ ഗ്രഹത്തിന്റെ സ്ഥിതിയായിട്ട് ഇവിടെ പറയും. 15ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ തത ഉപരിഷ്ടാദിലക്ഷയോജനാന്തരഗതോ ഭഗവാൻ ബൃഹസ്പതിരൈകേകസ്മിൻ രാശോ പരിവത്സരം ചരതിയതി നവഗ്രഹ സ്യാത് പ്രായേണാനുകൂലോ ബ്രാഹ്മണകുലസ്യ തത ഉപരിഷ്ടാദിലക്ഷയോജനാന്തരഗതോ ഭഗവാൻ ബൃഹസ്പതിരൈകസ്മിൻ രാശോ പരിവത്സരം ചരതിയതി നവഗ്രഹ സ്യാത് പ്രായേണാനുകൂലോ ബ്രാഹ്മണകുലസ്യ. ചൊവ്വയിൽ നിന്നും 16 ലക്ഷം മൈൽ അല്ലെങ്കിൽ ഭൂമിയിൽ നിന്നും 1,04,00,000 മൈൽ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴഗ്രഹം ജ്യോതിചക്രത്തിലെ ഒരു രാശിയിലൂടെ ഒരു പരിവത്സര കാലം കൊണ്ട് സഞ്ചരിക്കുന്നു. ഇതിന്റെ സഞ്ചാരം വക്രഗതിയിലായില്ലെങ്കിൽ പ്രപഞ്ചത്തിലെ ബ്രാഹ്മണർക്ക് വ്യാഴഗ്രഹം വളരെ അനുകൂലമായിരിക്കും. വ്യാഴം എന്നുള്ള ഗ്രഹത്തെ കുറിച്ചിട്ട് പറഞ്ഞു. ചൊവ്വയ്ക്ക് ശേഷം എന്താണ്? അതിനും ഉപരിയായിട്ട്, അതിനും ഉയരത്തിലായിട്ട് വ്യാഴം എന്നുള്ള ഒരു ഗ്രഹമുണ്ട്. ഇതെന്താണ്? ബ്രാഹ്മണർക്കും മറ്റുള്ളവർക്കൊക്കെ അനുകൂലമായിട്ടുള്ളതാണ്, ശുഭകരമായിട്ടുള്ളതാണെന്നാണ് പറയുന്നത്. പതിനാറാമത്തെ 2 ശ്ലോകങ്ങൾ കൂടിയിട്ടും നമുക്കത് എടുക്കാം. 16ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ തത ഉപരിഷ്ടായോജനലക്ഷദ്വയാത് പ്രതീയമാനഃ ശനൈശ്വര ഏകൈകസ്മിൻ രാശോ ത്രിംശന്മാസാന വിളംബമാനഃ സർവാനൈവാനുപര്യേതി താവത് വിരനുവത്സരൈഃ പ്രായേണ ഹി സർവേഷാമശാന്തികരഃ തതോപരിഷ്ടാദ്യോജനലക്ഷദ്വയാത് പ്രതീയമാനഃ ശനൈശ്വര ഏകൈകസ്മിൻ രാശോ ത്രിംശന്മാസാന വിളംബമാനഃ സർവേനാവാനുപര്യേതി താവത് വിരനുവത്സരൈഃ പ്രായേണ ഹി സർവേഷാമശാന്തികരഃ. വ്യാഴത്തിന് 16 ലക്ഷം മൈൽ മുകളിൽ അഥവാ ഭൂമിയിൽ നിന്നും 1,20,00,000 മൈൽ മുകളിലായി ശനിഗ്രഹം സ്ഥിതി ചെയ്തു. 30 മാസം കൊണ്ട് ജ്യോതിചക്രത്തിലെ ഒരു രാശി കടക്കുകയും 30 അനുവത്സരം കൊണ്ട് ജ്യോതിചക്രത്തെ മുഴുവൻ പിന്നിടുകയും ചെയ്യുന്ന ശനിഗ്രഹം പ്രപഞ്ചത്തിലെ കാര്യങ്ങൾക്ക് വളരെ അശുഭകരമാണ്. വ്യാഴത്തിന് മുകളിലായിട്ടാണ് ശനി സ്ഥിതി ചെയ്യുന്നത് എന്ന് പറയുന്നത്. ഈ ശനി എന്ന് പറയുന്നത് പ്രപഞ്ചത്തിലെ പല കാര്യങ്ങൾക്കും വളരെ അശുഭകരമായിട്ടുള്ളതാണ് എന്ന് പറയപ്പെടുന്നത്. ശനി, നേരത്തെ ചൊവ്വയെ പറഞ്ഞ പോലെ തന്നെ ശനിയും പറയും അല്ലെ. ശനിയാണ്, കണ്ടക ശനിയാണ് അല്ലെ, 7 ശനിയാണ്, അങ്ങനെ പല ശനികളും പറയുന്നത് അല്ലെ. അപ്പൊ എല്ലാ ശനികളെയും മാറ്റാൻ എന്താണ്? ഭഗവാന്റെ നാമജപം കൊണ്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഭക്തന്മാരെ പൊതുവെ
ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് കണക്കിലെടുക്കുക. അതുകൊണ്ടാണ് ഭഗവാന് സാധിക്കാത്തതായിട്ട് ഒന്നും അല്ലെ. സൂര്യചന്ദ്രന്മാരും മറ്റെല്ലാ ഗ്രഹങ്ങളെയും നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഭക്തന്മാർക്ക് ഇതിനെക്കുറിച്ച് ഒന്നും പേടിയില്ല അല്ലെ. അതാണ് പറഞ്ഞത്, അവര് നരകത്തിലായാലോ സ്വർഗത്തിലായാലോ മഹാദേവൻ പറയും തുല്യ, അവർക്ക് എല്ലാം തുല്യമാണ്. അവർക്ക് എവിടെയായാലും ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ ചെയ്താൽ. ഓക്കെ, 17ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. അവസാനത്തെ ശ്ലോകമാണ്. തഥ ഉത്തരസ്മാദൃശയ ഏകാദശലക്ഷയോജനാന്തര ഉപർഭ്യന്തേ യ ഏവ ലോകാനാം ശമനുഭാവയന്തോ ഭഗവതോ വിഷ്ണോർയത് പരമം പദം പ്രതിഷ്ഠിണം പ്രക്രമന്തി. തഥ ഉത്തരസ്മാദൃശയ ഏകാദശലക്ഷയോജനാന്തര ഉപർഭ്യന്തേ യ ഏവ ലോകാനാം ശമനുഭാവയന്തോ ഭഗവതോ വിഷ്ണോർയത് പരമം പദം പ്രദക്ഷിണം പ്രക്രമന്തി. ശനിഗ്രഹത്തിൽ നിന്നും 88 ലക്ഷം മൈൽ മുകളിലായി, അഥവാ ഭൂമിയിൽ നിന്നും 2,08,00,000 മൈൽ മുകളിലായി പ്രപഞ്ചവാസികളുടെ ക്ഷേമത്തെക്കുറിച്ച് സദാ ചിന്തിക്കുന്ന സപ്തർഷികൾ അവർ വിഷ്ണു ഭഗവാന്റെ പരമോന്നത വസതിയായ ധ്രുവലോകത്തെ ധ്രുവ നക്ഷത്രത്തെ പ്രദക്ഷിണം ചെയ്യുന്നു. ഭാവാർത്ഥിനി എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ്. ചില മധ്വാചാര്യർ ബ്രഹ്മാണ്ഡ പുരാണത്തിൽ നിന്നും താഴെ പറയുന്ന ശ്ലോകം ഉദ്ധരിച്ചിരിക്കുന്നു. ജ്ഞാനാനന്ദാത്മനോ വിഷ്ണു ശിശുമാരവപുസ്യതാ ഊർധ്വലോകേഷു സവ്യാപ്ത ആദിത്യാദ്യാസ്തദാശ്രിതാ. ജ്ഞാനാനന്ദാത്മനോ വിഷ്ണു ശിശുമാരവപുസ്യതാ ഊർധ്വലോകേഷു സവ്യാപ്ത ആദിത്യാദ്യാസ്തദാശ്രിതാ. ജ്ഞാനത്തിന്റെയും അതീന്ദ്രിയ പരമാനന്ദത്തിന്റെയും പ്രഭവമായ വിഷ്ണു ഭഗവാൻ പ്രപഞ്ചത്തിന്റെ അത്യുച്ഛ തലത്തിൽ സ്ഥിതി ചെയ്യുന്ന 7ാം സ്വർഗത്തിൽ ശിശുമാരന്റെ രൂപം സ്വീകരിച്ചു. സൂര്യഗ്രഹത്തിൽ നിന്ന് ആരംഭിക്കുന്ന മറ്റെല്ലാ ഗ്രഹങ്ങളും ശിശുമാരഗ്രഹ സംവിധാനത്തിന് കീഴിലാണ് നിലനിൽക്കുന്നത്. പ്രഭുപാദിക്ക് ശ്രീമദ് ഭാഗവതം 5ാം സ്കന്ധം 22ാം അധ്യായം ഗ്രഹങ്ങളുടെ ഭ്രമണപഥങ്ങൾ എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കുന്നു. അപ്പൊ ഇവിടെ അവസാനമായിട്ട് പറയുന്നത് എന്താണ്? ശിശുമാര ഗ്രഹം എന്ന് പറയുന്നത് അല്ലെ, അതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അത് അടുത്ത അധ്യായം അതാണ്, ശിശുമാര ഗ്രഹ സംവിധാനത്തെ കുറിച്ചിട്ടാണ് 23ാമത്തെ അധ്യായത്തില് വിവരിക്കുന്നത്. ഓക്കെ, അത് നമുക്ക് അടുത്ത് 2 വിശേഷങ്ങളാണ്. നാളെ വരാഹദ്വാദശി, അടുത്ത നിത്യാനന്ദ ത്രയോദശി അല്ലെ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് 23ാമത്തെ അധ്യായത്തിലെത്തി കടക്കാം. പിന്നെ ഏകാദശിയുടെ മഹാത്മ്യം കൂടി വായിച്ചിട്ട് നമുക്ക് ക്ലാസ്സിന്റെ അവസാനിപ്പിക്കാം. അപ്പൊ ജയ ഏകാദശിയുടെ ജയ ഏകാദശി, ഭൈമി ഏകാദശി. മാഘമാസത്തിലെ ശുക്ലപക്ഷത്തിൽ
വരുന്ന ജയ ഏകാദശി അഥവാ ഭൈമി ഏകാദശിയുടെ മഹാത്മ്യങ്ങൾ ഭവിഷ്യോത്തര പുരാണത്തിൽ വിവരിച്ചിരിക്കുന്നു. ഒരിക്കൽ യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാനോട് ഇപ്രകാരം ആരാഞ്ഞു: അല്ലയോ ഭഗവാനെ, അല്ലയോ ആദിപുരുഷ ജഗന്നാഥ, അങ്ങ് വിയർപ്പിൽ നിന്നും ഉത്ഭവിക്കുന്ന, വിത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന, മുട്ടയിൽ നിന്ന് ഉത്ഭവിക്കുന്ന, ഭ്രൂണത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന 4 വിധത്തിലുള്ള ജീവി വിഭാഗങ്ങളുടെയും ആദ്യമ കാരണഭൂതനാണ്. സ്രഷ്ടാവും സംരക്ഷകനും സംഹാരകനും അങ്ങ് തന്നെയാണ്. മാഘമാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ഏകാദശിയുടെ മഹാത്മ്യങ്ങൾ വിവരിച്ചാൽ ഈ ഏകാദശി എപ്രകാരമാണ് അനുഷ്ഠിക്കേണ്ടത് എന്നും മംഗളകരമായ ഈ ഏകാദശിയുടെ ആരാധനമൂർത്തി ആരാണെന്നും പറഞ്ഞു തന്നാലും ഭഗവാൻ മറുപടി യോതി: അല്ലയോ നൃപോത്തമ, ഈ ഏകാദശി ജയ ഏകാദശി എന്നറിയപ്പെടുന്നു. ഈ ഏകാദശി അനുഷ്ഠിക്കുന്നതിലൂടെ ഒരുവന്റെ എല്ലാ പാപങ്ങളും അപ്രത്യക്ഷമാകുന്നു. ഈ ഏകാദശി അനുഷ്ഠിക്കുന്ന ഒരുവൻ ഒരിക്കലും പ്രേത ശരീരം സ്വീകരിക്കേണ്ടി വരികയില്ല. അല്ലയോ രാജൻ, മുക്തി പ്രദാനം ചെയ്യുന്നതിലും പാപങ്ങളെ ഉന്മൂലനം ചെയ്യുന്നതിലും ഈ ഏകാദശിക്ക് തുല്യമായി മറ്റൊന്നില്ല. അല്ലയോ സിംഹതുല്യനായ രാജാവേ, മുൻപ് ഞാൻ പത്മപുരാണത്തിൽ വിവരിച്ചിട്ടുള്ള ഈ ഏകാദശിയുടെ മഹാത്മ്യം വീണ്ടും വിവരിക്കാം. ഈ ഏകാദശി ശ്രദ്ധയോടും ശുഷ്കാന്തിയോടും കൂടി അനുഷ്ഠിക്കേണ്ടതാണ്. അല്ലയോ പാണ്ഡവ, ഈ ഏകാദശിയുമായി ബന്ധപ്പെട്ട അത്ഭുതകരമായ ഒരു പൗരാണിക സംഭവം ഞാൻ വിവരിക്കാം. അങ്ങ് ശ്രദ്ധിച്ചു കേൾക്കുക. ഒരുപാട് കാലത്തിനു മുമ്പ് ദേവേന്ദ്രൻ സ്വർഗലോകം ആണ്ടുകൊണ്ടിരിക്കെ ദേവന്മാരെല്ലാം എല്ലാവിധത്തിലും സന്തുഷ്ടരും സംതൃപ്തരുമായി ജീവിച്ചു കൊണ്ടിരുന്നു. വിടർന്ന പാരിജാത പുഷ്പങ്ങളുടെ നറും സുഗന്ധം നിറഞ്ഞൊഴുകിയിരുന്ന നന്ദനവനത്തിൽ ഇന്ദ്രൻ അമൃതപാനം ചെയ്തുകൊണ്ട് 50 ദശലക്ഷത്തോളം അപ്സരസുകളുമായി ഗാനാലാപനവും നൃത്തവും ആസ്വദിച്ചുകൊണ്ടിരുന്നു. പുഷ്പദന്തൻ എന്ന ഗന്ധർവനാൽ നേതൃത്വം നൽകപ്പെട്ട ആ സംഗീത സഭയിൽ അനേകം ഗന്ധർവന്മാർ ഗാനങ്ങൾ ആലപിച്ചുകൊണ്ടിരുന്നു. ഇന്ദ്രദേവന്റെ സദസ്സിലെ ഈ ആസ്ഥാന ഗായകനായ ചിത്രസേനൻ എന്ന ഗന്ധർവൻ തന്റെ പത്നി മാലിനിയോടും പുത്രൻ മാല്യവാനോടും ഒപ്പം സന്നിഹിതനായിരുന്നു. പുഷ്പാവതി എന്ന പേരായ ഒരു അപ്സരസ് മാല്യവാന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി. മാരശരങ്ങളാൽ പീഡിതയായ അവൾ തന്റെ അംഗവിക്ഷേപങ്ങളാലും കടാക്ഷങ്ങളാലും മാല്യവാനെ വശപ്പെടുത്തുവാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. മാല്യവാനും അവളുടെ ആകാര സൗകര്യത്തിൽ പുരികക്കൊടികളുടെ ചലനത്തിലും ആകൃഷ്ടനായി. അല്ലയോ രാജാവേ, പുഷ്പാവതിയുടെ അനിതര സാധാരണവും വിശിഷ്ടവുമായ സൗന്ദര്യത്തെ പറ്റി കേൾക്കുക. അവളുടെ മനോഹരമായ കരങ്ങൾ പട്ടുപോലെ മൃദുലമായിരുന്നു. അവളുടെ വദനം മുഴുതിങ്കൾ മാനത്തുദിച്ചതുപോലെ മനോഹരമായിരുന്നു. പത്മദളങ്ങൾക്ക് സമാനമായ അവളുടെ നീണ്ട നയനങ്ങൾ മനോഹരമായ കാതുകൾ വരേക്കും നീണ്ടതായിരുന്നു. കർണങ്ങൾ ഭംഗിയുള്ള ലോലുക്കളാൽ അലങ്കൃതമായിരുന്നു. 3 രേഖകളുടെ അവളുടെ കണ്ഠം വെൺശങ്കിന്റെ ഭംഗിയെ വെല്ലുന്നതായിരുന്നു. അരക്കെട്ട് ഒതുങ്ങിയതും ഇടുപ്പ് വിടർന്നതുമായിരുന്നു. തുടകൾ വാഴത്തടിക്കുന്നതായിരുന്നു. ഉയർന്ന മാറിടം അവൾ നവയൗവനത്തിന്റെ തുടക്കത്തിലാണെന്ന് വിളിച്ചോതിയിരുന്നു. പുതുതായി വിടർന്ന ചെന്താമര പോലെ മനോഹരമായിരുന്നു അവളുടെ പാദങ്ങൾ. ആ ആകാര ഭംഗി ആഡംബരങ്ങളായ വസ്ത്രങ്ങളാലും ആഭരണങ്ങളാലും അലങ്കരിക്കപ്പെട്ടിരുന്നു. മാല്യവാൻ അവളുടെ അഭൗമ സൗന്ദര്യത്തിൽ മയങ്ങിപ്പോയി. ഇങ്ങനെ പ്രീതിപ്പെടുത്തുവാനായി മാല്യവാനും പുഷ്പാവതിയും ഗാനം ആലപിക്കുവാനും നൃത്തമാടാനും ആരംഭിച്ചു. എന്നാൽ പരസ്പരം ആകൃഷ്ടരായതിനാൽ അവർക്കത് ഭംഗിയായി നിർവഹിക്കുവാൻ സാധിച്ചില്ല. അതിനാൽ സംഗീത സദസ്സിന്റെ ഒഴുക്കിനെ അത് സാരമായി ബാധിച്ചു. സംഗീത സദസ്സിലെ ഈ താളപ്പിഴകൾ ശ്രദ്ധിച്ച് ഇന്ദ്രൻ ഇരുവരുടെയും മാനസികാവസ്ഥ മനസ്സിലാക്കി. സംഗീത നൃത്തങ്ങളിലുള്ള തുടർച്ചയായ താളപ്പിഴകൾ തന്നെ അവഹേളിക്കുന്നതിന് തുല്യമായി കണക്കാക്കി ഇന്ദ്രൻ അവരെ ഇപ്രകാരം ശപിച്ചു: വിഡ്ഢികളെ, കാമത്തിന് വശപ്പെട്ടുകൊണ്ട് സ്വന്തമായ സ്വപ്നലോകത്തിൽ വിഹരിക്കുന്ന നിങ്ങൾ എനിക്കായി ഗാനം ആലപിക്കുന്നതായി അഭിനയിക്കുകയാണ്. ഇത് എന്നെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അതിനാൽ ഞാൻ ശപിക്കുന്നു, നിങ്ങൾ പിശാചികളായി തീരട്ടെ. ഭൂമിയിൽ പിറന്ന പിശാചിന്റെ ശരീരത്തിൽ പതിപത്നിമാരായി തീർന്ന് നിങ്ങൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം അനുഭവിക്കും. ഇന്ദ്രശാപത്താൽ പിശാചിന്റെ ശരീരം ലഭിച്ച മാല്യവാനും പുഷ്പാവതിയും ഹിമാലയത്തിലെ ഒരു ഗുഹയിൽ യാതനാഭരിതമായ ജീവിതം കഴിച്ചു. പിശാചിന്റെ ശരീരം ലഭിച്ചതിനാൽ അവർ അതീവ ദുഃഖിതരായിത്തീർന്നു. ഗന്ധം, സ്പർശം, നിദ്ര എന്നിവയിൽ നിന്നും അവർക്ക് സുഖം ലഭിച്ചിരുന്നില്ല. ഹിമാലയത്തിന്റെ ഉയരങ്ങളിൽ ലക്ഷ്യമില്ലാതെ അങ്ങും ഇങ്ങും അലഞ്ഞു തിരിയുന്ന അവർ ദുരിതങ്ങൾ അനുനിമിഷം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. തുടർച്ചയായ ഹിമപാതത്തിലും തീവ്രമായ തണുപ്പിലും അവരുടെ പല്ലുകൾ നിരന്തരം കൂട്ടിയിടിച്ചുകൊണ്ടിരുന്നു. അതികഠിനമായ ആ തണുപ്പിൽ നിദ്രാസുഖവും അവർക്ക് ലഭിച്ചിരുന്നില്ല. പ്രകാരം അലഞ്ഞുകൊണ്ടിരുന്ന അവർക്ക് ഒരിടത്തിരുന്നു കൊണ്ട് ആത്മാവലോകനം ചെയ്യുവാൻ തുടങ്ങി. പിശാചിന്റെ രൂപത്തിലുള്ള മാല്യവാൻ പിശാചിനിയുടെ രൂപത്തിലുള്ള പുഷ്പാവതിയുടെ ഇപ്രകാരം പറഞ്ഞു: കഷ്ടം! എന്ത് നീച പ്രവൃത്തിയുടെ ഫലമായാണ് യാതനാപൂർണമായ പിശാചിന്റെ ശരീരം നമുക്ക് ലഭിച്ചത്. അതീവ ദുഃഖിതരായ അവർ പശ്ചാത്താപത്താൽ നീറിക്കൊണ്ടിരുന്നു. ആ ദിവസം മുഴുവനും പിശാചിനിയുടെയും രൂപത്തിലുള്ള മാല്യവാനും പുഷ്പാവതിയും ആഹാരമൊന്നും കഴിക്കാതെ തങ്ങൾ ചെയ്ത പ്രവൃത്തികൾ ഓർത്ത് നിരന്തരം പശ്ചാത്തപിച്ചു കൊണ്ടിരുന്നു. യാദൃശ്യ ആ ദിവസം മാഘമാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന മംഗളദായകമായ ജയ ഏകാദശിയായിരുന്നു. വിശപ്പിനാലും ദാഹത്തിനാലും പരിക്ഷീണരായതിനാലും
ഒരു ജീവിയെ പോലും അവർ അന്നേ ദിവസം വധിച്ചില്ല. കിഴങ്ങുകളോ പഴങ്ങളോ ജലമോ പോലും അവർ അന്നേ ദിവസം ആഹരിച്ചില്ല. അല്ലയോ രാജാവേ, ഇപ്രകാരം ആ ദമ്പതികൾ ഒരു ആൽവൃക്ഷത്തിന്റെ താഴെ അതീവ ദുഃഖിതരായിരിക്കവേ സൂര്യൻ അസ്തമിക്കുവാൻ തുടങ്ങി മരം കൂശുന്ന തണുപ്പിനാലും മനസ്സിന് ദുഃഖകരമായ ചിന്തകൾ അലട്ടുന്നതിനാലും ഇരുവരും ആ രാത്രിയിൽ ഉറങ്ങിയതുമില്ല. മനസ്സ് അസ്വസ്ഥമായിരുന്നതിനാൽ ഇന്ദ്രിയാസ്വാദനത്തിലുള്ള ഒരു ചിന്ത പോലും അവരുടെ ഹൃദയത്തിൽ ഉദിച്ചില്ല. അല്ലയോ പുരുഷകേസരി, ഇപ്രകാരം അവരെ അറിയാതെ തന്നെ ജയ ഏകാദശി വ്രതം അനുഷ്ഠിച്ചു. അതിനാൽ നേടിയ പുണ്യഫലത്താൽ അടുത്ത ദിവസം സൂര്യൻ ഉദിച്ചപ്പോൾ അവർക്ക് പിശാചിന്റെ രൂപത്തിൽ നിന്നും മോചനം ലഭിച്ചു. വീണ്ടും പൂർവ്വരൂപം അവർക്ക് പ്രാപ്തമായി. ആശ്ചര്യത്താൽ അവർ പരസ്പരം നോക്കി നിൽക്കെ ഒരു സ്വർഗീയ വിമാനം അവിടെ ആഗതമാവുകയും സ്വർഗവാസികൾ പാടിപ്പുകഴ്ത്തിക്കൊണ്ടിരിക്കെ ആ വിമാനത്തിൽ കയറി അവർ സ്വർഗത്തിലേക്ക് യാത്രയാവുകയും ചെയ്തു. ഇന്ദ്രലോകത്തിന്റെ തലസ്ഥാന നഗരിയായ അമരാവതിയിലെത്തിയ ഉടൻ തന്നെ അവർ ഇരുവരും തങ്ങളുടെ യജമാനായ ഇന്ദ്രദേവന്റെ സമീപം ചെന്നു. സാദര പ്രണാമങ്ങൾ അർപ്പിച്ചു. പിശാചിന്റെ രൂപം വെടിഞ്ഞ് യഥാർത്ഥ രൂപം കൈക്കൊണ്ട മാല്യവാനെയും പുഷ്പാവതിയെയും കണ്ട ഇന്ദ്രൻ അത്ഭുതപരതന്ത്രനായി. ഇന്ദ്രദേവൻ അവരോട് ആരാഞ്ഞു, എന്ത് അതിശയകരമായ പുണ്യപ്രവൃത്തി മൂലമാണ് ഇത്രയും വേഗം ഈ പിശാചിന്റെ രൂപം വെടിഞ്ഞിന് യഥാർത്ഥ രൂപം പ്രാപ്തമാക്കാൻ നിങ്ങൾ സഹായിച്ചത്? എന്റെ ഘോരമായ ഈ ശാപത്തിൽ നിന്ന് നിങ്ങളെ മോചിപ്പിച്ചത് ആരാണ്? മാല്യവാൻ മറുപടി ഓതി, അല്ലയോ പ്രഭു, പരമപുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കാരുണ്യത്താലും ജയ ഏകാദശി വ്രതത്തിന്റെ പ്രഭാവത്താലും ഞങ്ങൾ യാതനാപൂർണമായ ഈ പിശാചിന്റെ ശരീരത്തിൽ നിന്നും മുക്തരായി. അല്ലയോ പ്രഭു, അജ്ഞാത സുഹൃതിയാൽ അറിയാതെ ആണെങ്കിൽ പോലും ഞങ്ങൾ ഭഗവാൻ വിഷ്ണുവിന് ഏറ്റവും പ്രിയങ്കരമായ ഏകാദശി വ്രതം അനുഷ്ഠിച്ചു. അതിനാൽ പൂർവ്വരൂപവും സ്ഥാനവും ഞങ്ങൾക്ക് തിരികെ ലഭിച്ചു. മാല്യവാന്റെ മറുപടി ശ്രവിച്ച ഇന്ദ്രദേവൻ പറഞ്ഞു, ഏകാദശി അനുഷ്ഠിച്ചതിലൂടെ ഭഗവാൻ വിഷ്ണുവിനെ ഭക്തിയുത സേവനം ചെയ്തതിനാൽ നിങ്ങൾ പരിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. അതിനാൽ നിങ്ങൾ എനിക്കും ആരാധനാണ്. ഭഗവാൻ വിഷ്ണുവിന് ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന വ്യക്തികൾ ആരായാലും അവരെ ഞാൻ ബഹുമാനിക്കുന്നു. അതിനാൽ അല്ലയോ യുധിഷ്ഠിരാ, ഒരുവൻ തീർച്ചയായും ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടതാണ്. ജയ ഏകാദശിയുടെ വ്രതാനുഷ്ഠാനം ഒരുവന്റെ ബ്രഹ്മഹത്യാ പാപം പോലും ദൂരീകരിക്കുന്നു. ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെയും യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നതിലൂടെയും തീർത്ഥസ്ഥലങ്ങൾ ദർശിക്കുന്നതിലൂടെയും ലഭിക്കുന്ന പുണ്യം ഒരുവനെ ഈ ഏകാദശി അനുഷ്ഠിക്കുന്നതിലൂടെ ലഭിക്കുന്നു. വിശ്വാസത്തോടെയും ഭക്തിയോടെയും ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന ഒരുവൻ സദാ വൈകുണ്ഠത്തിൽ വസിക്കുന്നു. ഈ ഏകാദശിയുടെ മഹാത്മ്യത്തെ ശ്രവിക്കുന്ന ഒരുവൻ അഗ്നിസോമയജ്ഞം അനുഷ്ഠിച്ചതിന്റെ ഫലം നേടുന്നു. ജയ ഏകാദശി की जय, भाई में एकादशी की जय, प्रभुपाद की जय, महाराज की जय। ഹരേ കൃഷ്ണ. അപ്പം നേരത്തെ ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങളുണ്ട് കയ്യെത്താം, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ്സിൽ ചുറ്റാം. ഹരേ കൃഷ്ണ ജഗന്നാഥ്, ഹരേ കൃഷ്ണ പ്രഭുജി, ഹരേ കൃഷ്ണ പ്രഭുജി, ഹരേ കൃഷ്ണ ജഗന്നാഥ് വന്നതാണോ എന്റെ ശ്ലോകം ചൊല്ലുന്നില്ല, വാഞ്ച കൽപ്പത പറഞ്ഞു. ഓക്കെ, ഹരേ കൃഷ്ണ. ഇപ്പൊ ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ്സിൽ ചുരുക്കാം. അപ്പൊ ഇന്ന് ഏകാദശി ഉള്ളത് കൊണ്ട് നാളെ എടുക്കുന്നതുകൊണ്ട് നാളെ വരാഹദ്വാദശിയുടെ ഫാസ്റ്റിംഗ് കൂടി ഇന്ന് ഉച്ചവരെ